വയനാട്ടിൽ പ്രളയക്കെടുതി അറുതിയില്ലാതെ തുടരുകയാണ്. പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. കമൽ ചേരുകയാണ് വയനാട്ടിൽ നിന്നും. കമൽ, 3 ചുരങ്ങളും ഇടിഞ്ഞ് ഏതാണ്ട് ഒറ്റപ്പെട്ട നിലയിൽ കനത്ത നാശനഷ്ടങ്ങളുമായി തന്നെയാണ് വയനാട്ടിലെ സ്ഥിതി തുടരുന്നത്. നിലവിൽ എന്തൊക്കെ പുതിയ വാർത്തകൾ? ഇന്ന് അല്പം ആശ്വാസകരമായ വാർത്തകൾ നൽകാനുണ്ട്. കാരണം ഗതാഗതം മിക്കവാറും ചുരങ്ങളിലൊക്കെ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. കൊട്ടിയൂരേക്കുള്ള പാൽച്ചുരത്തിൽ മാത്രമാണ് നിലവിൽ ഗതാഗത സ്തംഭനമുള്ളത്. മറ്റു ഭാഗങ്ങളിലെല്ലാം ചെറിയ വാഹനങ്ങളും KSRTC ബസ്സുകളും കടന്നു പോകുന്നുണ്ട്. മഴയുടെ ശക്തി ഇന്നലെ വൈകിട്ട് തൊട്ട് കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ ഭീഷണി, ഉരുൾപൊട്ടൽ ഭീഷണിയെല്ലാം താൽക്കാലികമായി ഒഴിവായിട്ടുണ്ട്. എന്നാൽ എടുത്തു പറയാനുള്ളത് വെള്ളപ്പൊക്കക്കെടുതിയെ കുറിച്ചാണ്. വെള്ളം എല്ലാ സ്ഥലത്തും ഇപ്പോഴും ഉയർന്നു തന്നെ ഇരിക്കുന്നു. നിരവധി ആളുകൾ ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. ഏതാണ്ട് 5000-ലധികം ആളുകൾ ക്യാമ്പുകളിൽ ഉണ്ട് എന്നാണ് ഔദ്യോഗിക കണക്ക്. യഥാർത്ഥ കണക്ക് അതിലും കൂടുതൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. സൈന്യത്തിന്റെ സേവനം ഇന്ന് ലഭ്യമാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്. ബാണാസുര സാഗർ ഡാമിലെ 4 ഷട്ടറുകളും തുറന്നിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിന് താഴെയുള്ള പ്രദേശങ്ങളിലാണ് വെള്ളപ്പൊക്കക്കെടുതികൾ ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. പുതുച്ചേരിക്കടവ് തുടങ്ങിയ പ്രദേശങ്ങളിൽ, പനമരം തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. കർണാടകയിലെ ബീച്ചനഹള്ളി അണക്കെട്ടിലേക്കാണ് വയനാട്ടിലെ വെള്ളം മുഴുവൻ ഒഴുകിയെത്തുന്നത്. അവിടുത്തെ ഷട്ടറുകൾ തുറന്നതായി കർണാടക മുഖ്യമന്ത്രി HD കുമാരസ്വാമി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കബനിയിലെ വെള്ളം കുറച്ചെങ്കിലും ഒഴിവാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് 1.90 വരെ ഉയർത്തിയിരുന്നത് 1.60 കുറച്ചിട്ടുണ്ട്. ഇതും വെള്ളപ്പൊക്കം കുറയ്ക്കാൻ സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും റെഡ് അലർട്ട് നിലനിൽക്കുന്ന ജില്ലയിൽ എല്ലാ സർക്കാർ സംവിധാനങ്ങളും